Just one trip gives you everything. And guys, get ready to experience this complete summer vacation package only at Silverstone. ഞങ്ങളെ പോലെ ഫ്രണ്ട്സ് ആൻഡ് കസിൻസ് ആയിട്ടൊക്കെ കറങ്ങി നടക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റിയ സ്പോട്ട് ആണ് കേട്ടോ ചാലക്കുടിയിലെ നമ്മുടെ സിൽവർസ്റ്റോൺ. ഇവിടെ വാട്ടർ തീം പാർക്ക് ഉണ്ട്, സ്നോ പാർക്ക് ഉണ്ട് ആൻഡ് ഈവൻ റിസോർട്ട് സ്റ്റേ ഈസ് ഓൾസോ അവൈലബിൾ. ചുരുക്കി പറഞ്ഞാൽ ഒരു ഓൾ ഇൻ വൺ ഡെസ്റ്റിനേഷൻ. ജീവിതത്തിൽ ഇതുവരെ സ്നോ നേരിട്ട് കാണാത്തതിന്റെ ഒരു ആക്രാന്തം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്നോ പാർക്കിലെ -10°C സ്നോ സ്റ്റോം ആണ്. നമ്മുടെ നാട്ടിലെ ഈ ചൂടിൽ നിന്ന് അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ സ്വർഗ്ഗാണ് ഗൈസ്. അതിന്റെ ഇടയിൽ കാനഡയിലെ ആൽബർട്ടയിൽ നിന്ന് വന്ന ഇവർക്ക് -10°C ഒക്കെ ചൂടാണത്രേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, സിൽവർസ്റ്റോം ഇസ് എ കംപ്ലീറ്റ് ഹോളിഡേ സ്പോട്ട് ഫോർ യു ഗൈസ്. ആൻഡ് ഹിയർ ഇസ് എ റിയൽ ട്വിസ്റ്റ്. No other park in Kerala offers resort stay like Silverstone. തീർന്നിട്ടില്ല, the all new cable car experience is also launching soon at Silverstone. അടിപൊളിയല്ലേ? Plus the summer offers here are crazy right now. Hall tickets ആയിട്ട് വരുന്ന സ്റ്റുഡൻസിന് straight 40% off on tickets ആണ് കിട്ടുന്നത്. And അതും if you have accompanying guests, they'll also get 15% off. അത് മാത്രമല്ല, ടീച്ചേഴ്സിനായിട്ട് flat 50% off ആണ് Silverstone ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. Also extra 10% off if you are booking through ഓൺലൈൻ. ഇത്രയും ഓഫേഴ്സ് കേട്ടിട്ടും നിങ്ങൾ അവിടെ തന്നെ ഇരിക്കുവാണോ? ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സ്ലോട്ട്സ് ബുക്ക് ചെയ്യൂ. ആൻഡ് ലെറ്റ്സ് മേക്ക് ബ്യൂട്ടിഫുൾ മെമ്മറീസ് ദിസ് സമ്മർ വിത്ത് സിൽവർസ്റ്റോം.